അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഹോണ്ടയുടെ ഏറ്റവും പുതിയൊരു മോഡലായ ഹോണ്ട SP160 വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓളാക്കിയിടാമെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഹോണ്ടയുടെ SP160 എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഹോണ്ടയുടെ നിലവിൽ യൂണിക്കോൺ 160 നിലവിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മോഡേൺ പതിപ്പെന്ന് പറയാം നമുക്ക് ഈ 160 മോഡലിനെ. കാരണം യൂണിക്കോൺ ഒരു ക്ലാസിക് ലുക്കുള്ള ഒരു വണ്ടിയാണ്. SP160 എന്ന് പറയുന്നത് നമുക്കൊരു കാണുമ്പോൾ തന്നെ ഒരു സ്പോർട്ടി ലുക്കിലും അതുപോലെ ഒരു മോഡേൺ ലുക്കിലുമാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെയാണ് വന്നത്. LED ഹെഡ് ലാമ്പൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറേ മോഡേൺ യൂണിക്കോണിൽ കിട്ടാത്ത എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് ഈ SP160 കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒന്ന് പരിശോധിക്കാം, വണ്ടിയുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ടിൽ ആ വൈസർ നല്ലൊരു വലിപ്പമുള്ളൊരു വൈസറും കാര്യങ്ങളുമാണ് വന്നിരിക്കുന്നത്. കാരണം നമുക്ക് ബ്ലാക്ക് ഷെയ്ഡുള്ളൊരു വിൻഡ് സ്ക്രീനൊക്കെ കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ നമുക്കൊരു LED ഹെഡ് ലാമ്പാണ് വന്നിരിക്കുന്നത്. 2 പോർഷനായിട്ടാണ് അതിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സെൻട്രലായിട്ട് നമുക്കൊരു LED എന്നുള്ള ഒരു ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുമുണ്ട്. ഫ്രണ്ട് മഡ് ഗാർഡ് നോക്കാമെങ്കിൽ ഒരു വലിപ്പമുള്ളൊരു ഡ്യുവൽ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോഡി കളറും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിലുമാണ് അത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് വീല് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 5 സ്പോക്ക് അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ടയർ സൈസ് നമുക്ക് നോക്കുകയാണെങ്കിൽ 80, 100, 17 ഒരു ടയർ സൈസാണ് കൊടുത്തിരിക്കുന്നത്. അത് ട്യൂബ്ലെസ് ആണ് വരുന്നതും. ബാക്കിലെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ 130, 70, 17 ബാക്ക് ടയർ സൈസ് വരുന്നത്. നല്ല വൈഡായിട്ടുള്ളൊരു ബാക്ക് ടയർ സൈസാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ടെലിസ്കോപ്പി സസ്പെൻഷനാണ് ഫ്രണ്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമുക്കൊരു ചെറിയ കവറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു ഡിസൈൻ്റെ ഭാഗത്തുനിന്ന് മനോഹരമാക്കിയിട്ടുമുണ്ട്. ബാക്കിലെ ഷോക്ക് വരുന്നത് നമുക്ക് മോണോ ഷോക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ടാങ്കിൻ്റെ ഭാഗത്തോട്ട് വരാമെങ്കിൽ കാണാവുന്ന ഒരു മനോഹരമായ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോണ്ടയുടെ ഒരു ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. ടാങ്കിനോട് ചേർന്നൊരു ഫ്രണ്ടിലോട്ടൊരു കൗൾ പീസൊക്കെ കൊടുത്തൊരു ഡിസൈൻ്റെ ഭാഗത്തു നിന്ന് മനോഹരമായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടാങ്ക് വരുന്നത് ഡുവലായിട്ടുള്ള കളറിലാണ് വന്നത്. ഇവിടെ ആയിട്ടൊരു ഗ്രേ ഫിനിഷിങ്ങിലാണ് ഒരു കവറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. E20 ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. ടാങ്ക് ഓപ്പണിങ്ങിൻ്റെ ലോക്കൊക്കെ നോക്കാമെങ്കിൽ ഒരു നല്ല ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. 2 ഡുവലായിട്ടുള്ള ഒരു കളറിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്രേ കളറിലും അതൊരു സിൽവർ കളറിലുമാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നമുക്കൊരു ഫൈബർ ബ്ലാക്ക് കളറിലാണെങ്കിൽ ഒരു എയർവിൻറ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ നമുക്ക് സൈഡ് കവറും കാര്യങ്ങളും നോക്കാമെങ്കിൽ ഒരു SP എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള ഒരു കവറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു മാറ്റ് ഫിനിഷിലുള്ള ഒരു കവറും കൊടുത്തിട്ടുണ്ട്. ആ ഡിസൈൻ്റെ ഭാഗത്തു നിന്നൊരു ചെറിയ കട്ടിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് എയർവിൻഡായിട്ടല്ല, ജസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അവിടെ എയർവിൻഡും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ബാക്കി കവള് നോക്കാമെങ്കിൽ ഒരു നല്ല നീളത്തിലുള്ള ഒരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമുക്കൊരു 160 എന്നുള്ള ബാഡ്ജിങ്ങും അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ആ ഫ്രണ്ടിലെ ഗ്രാഫിക്സും കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ ആ കണ്ടിന്യൂ നമുക്ക് ആ ഡിസൈൻ നോക്കാമെങ്കിൽ ബാക്കി വന്നിരിക്കുന്ന ഒരു മാറ്റ് ഫിനിഷിനുള്ള ഒരു ടെയിലൈറ്റിൻ്റെ അപ്പർ കവറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ ടെയിലൈറ്റ് നോക്കാമെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു M ഷേപ്പിലാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. LED ആണ് കൊടുത്തിരിക്കുന്നതും. അതേപോലെ തന്നെ ബാക്ക് മൽഗാർഡ് വെക്കാൻ ഒരു വലിപ്പമുള്ള ഒരു ബാക്ക് മൽഗാർഡാണ് വന്നിരിക്കുന്നത്. 2 ഇൻഡിക്കേറ്ററും നമുക്ക് ഹാലജൻ ഇൻഡിക്കേറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഗ്രാബ് റെയിൽ നോക്കാമെങ്കിൽ ഒരു മാറ്റ് ഗ്രേ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് നോക്കാമെങ്കിൽ നമുക്ക് റൈഡറിൻ്റെ ഭാഗം ഒരു ചെറിയ കട്ടിങ് പോലെ കൊടുത്തിട്ട് പിനിയൻ്റെ ഭാഗം നമുക്കൊരു ചെറിയ ഉയർത്തിയാണ് ആ ഡിസൈൻ വന്നിരിക്കുന്നത്. വലിപ്പമുള്ള ഒരു സാരി ഗാർഡ് കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്കൊരു ലേഡി സ്റ്റെപ്പും കാര്യങ്ങളുമൊക്കെ അതിൽ തന്നെ കിട്ടുന്നുണ്ട്. ഫുഡ് റെസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹോൾഡബിൾ ആയിട്ടുള്ള ഫുഡ് റെസ്റ്റാണ് 2 വരുന്നത്. ഒരു റബ്ബർ കവറിങ് ഒക്കെ കൊടുത്തിട്ടുമുണ്ട്. സൈഡ് സ്റ്റാൻഡ് സെൻസറും കാര്യങ്ങളൊക്കെ ഇൻബിൽട്ടായിട്ട് വരുന്നുമുണ്ട്. ഗിയർ ബോക്സ് നോക്കുകയാണെങ്കിൽ ഒരു 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. അതിൻ്റെ ലിവറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ഒരു സ്പോർട്ടി ലുക്കിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എഞ്ചിൻ്റെ താഴെയായിട്ടൊരു എഞ്ചിൻ ഗാർഡും ഒക്കെ കൊടുത്തിട്ടുമുണ്ട്. ഒരു മാറ്റ് ഗ്രേ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കണ്ട ഫൈബർ ആണെന്ന് തോന്നുമെങ്കിലും മെറ്റൽ ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ബ്രേക്കിംഗ് നോക്കാമെങ്കിൽ സിംഗിൾ ചാനൽ ABS ആണ് വരുന്നത്. അത് ഫ്രണ്ട് ഡിസ്ക് ഉണ്ട്, ബാക്കിലും ഡിസ്ക് ഉള്ള മോഡലുണ്ട്. ടോപ്പ് എൻഡ് വേരിൻ്റെ അത് ബാക്കിലും ഡിസ്ക്കാണ് വരുന്നത്. പക്ഷേ ബാക്കിൽ നമുക്ക് ABS അല്ല വരുന്നത്, ഫ്രണ്ട് മാത്രമേ നമുക്ക് ABS വരുന്നുള്ളൂ. ഇത് നമുക്ക് ഡ്രം ഉള്ള മോഡലാണ്. 2 മോഡലാണ് വരുന്നത്. ഹാൻഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വൈഡായിട്ടുള്ളൊരു ഹാൻഡിലാണ് പൊസിഷനാണ് വരുന്നത്. നമുക്ക് ആ യൂണീക്ക് എക്സ്പ്ലേഡിലൊക്കെ വന്നിരുന്ന ആ ഒരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്വിച്ചസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രീമിയം സ്വിച്ചസും കാര്യങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഹോണ്ട സ്വിച്ച് ഉണ്ട്, ഒരു ലൗഡായിട്ടുള്ള ഹോൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, അതുപോലെ തന്നെ ഡിമാം ബ്രൈറ്റിൻ്റെ ഒരു സ്വിച്ച്,
ഫ്രണ്ടിലായിട്ടൊരു പാസ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ എഞ്ചിൻ്റെ ഒരു കിൽ സ്വിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹസാർഡിൻ്റെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൽഫ് സ്റ്റാർട്ടിൻ്റെ ഒരു സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. നമുക്കിൻ്റെ മീറ്റർ കൺസോൾ നോക്കുകയാണെങ്കിൽ ഒരു ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള മീറ്ററാണ് വന്നിരിക്കുന്നത്. ഓണാക്കുമ്പോൾ തന്നെ നമുക്കൊരു മനോഹരമായ ഒരു തീമിലൊക്കെയാണ് അതിൻ്റെ അത് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തൊരു RPMൻ്റെ ഒരു മീറ്റർ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്യൂവലിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സ്പീഡ് അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൈം അറിയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിലോമീറ്റർ അറിയാം. അതുപോലെ കൺട്രോൾ ചെയ്യാൻ 2 സ്വിച്ചസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ട്രിപ്പ് A, B, അതുപോലെ തന്നെ താഴെ നമുക്ക് കിലോമീറ്റർ, ബാറ്ററി വോൾട്ട്, കിലോമീറ്റർ ആവറേജ്, സ്പീഡ് ഇതൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. മേളിലായിട്ട് നമുക്ക് ABSൻ്റെ ഒരു വാണിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ 2 വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ന്യൂട്രൻ്റെ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ്റെ ഒരു വാണിങ്ങിൻ്റെ ഒരു MI ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ഡിസ്പ്ലേ വരെ നമുക്കൊരു കളർ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നമുക്ക് അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇതിൻ്റെ അത് ഡിജിറ്റൽ മീറ്റർ ആണെങ്കിൽ തന്നെ നമുക്ക് ഇതിൻ്റെ അത് നാവിഗേഷനോ അങ്ങനെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒന്നും ഇതിൻ്റെ അത് കൊടുത്തിട്ടില്ല. പക്ഷേ നമുക്ക് ആ വണ്ടിക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അത് വന്നിട്ടുമുണ്ട്. നമുക്ക് ലെങ്ത് നോക്കാമെങ്കിൽ 2061 mm ആണ്. അതുപോലെ വിത്ത് നോക്കാമെങ്കിൽ 786 mm ആണ്. ഹൈറ്റ് നോക്കാമെങ്കിൽ 1113 mm. വീൽ ബേസ് നല്ലൊരു വീൽ ബേസ് ഉള്ള വണ്ടിയാണ്. 1347 mm ആണ് വീൽ ബേസ് വരുന്നത്. അതുപോലെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വണ്ടിയും കൂടാണ്. 177 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ നമുക്ക് ഇതിനകത്ത് വണ്ടിയുടെ വെയിറ്റ് വരുന്നത് 141 kg ആണ് ഡുവൽ ഡിസ്ക് വണ്ടിക്ക് വരുന്നത്. സീറ്റ് ലെങ്ത് നോക്കാമെങ്കിൽ 594 mm. സീറ്റ് ഹൈറ്റ് നോക്കാമെങ്കിൽ 796 mm ആണ്. നമുക്ക് വണ്ടിയുടെ ടാങ്ക് കപ്പാസിറ്റി പറയുവാണെങ്കിൽ 12 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് കപ്പാസിറ്റി ആണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് കിക്ക് സ്റ്റാർട്ടും വരുന്നുണ്ട്, സെൽഫ് സ്റ്റാർട്ടും വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു കിക്കറും ലിവറൊക്കെ കൊടുത്തിട്ടുമുണ്ട്. പിന്നെ നമുക്ക് ബ്രേക്ക് പെഡൽ നോക്കാമെങ്കിൽ ഒരു സിംഗിളായിട്ടുള്ള ഒരു ബ്രേക്ക് പെഡലാണ്. വലിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടുമില്ല. നമുക്ക് ഹോൾഡബിൾ ആയിട്ടുള്ള ഒരു ഫുഡ് റെസ്റ്റും കാര്യങ്ങളുമാണ് വന്നിരിക്കുന്നത്. പിന്നെ സൈലൻസർ നോക്കാമെങ്കിൽ നമുക്ക് വലുപ്പമുള്ളൊരു സൈലൻസറാണ് കൊടുത്തിരിക്കുന്നതും. അതിൻ്റെ മണ്ടയിലായിട്ട് നമുക്കൊരു സിൽവർ പ്രൊട്ടക്ടറും കാര്യങ്ങളും കൊടുത്തിട്ടുമുണ്ട്. വണ്ടിയുടെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നമുക്ക് 162.71 cc 9.9 kW at 7500 RPM ഔട്ട്പുട്ട് വരുന്നൊരു എഞ്ചിനാണ് വരുന്നത്. അതുപോലെ തന്നെ മാക്സിമം ടോർക്ക് വരുന്നത് 14.58 Nm at 5500 RPM ആണ് ഇതിൻ്റെ ടോർക്ക് വരുന്നത്. SP160 എന്ന് പറയുന്ന 2 വേരിയന്റിലാണ് നമുക്ക് കിട്ടുന്നത്. ഡുവൽ ഡിസ്ക് ഉള്ളതും അതുപോലെ തന്നെ ഫ്രണ്ട് ഡിസ്ക് ഉള്ളതുമാണ്. അതിൻ്റെ വില വരുന്നത് ഡുവൽ ഡിസ്ക് ഉള്ളതിന് 1,58,000 രൂപയും സിംഗിൾ ഡിസ്ക് ഉള്ളതിന് 1,51,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഫുൾ ഫിറ്റിംഗ്സ് അടക്കമാണ് വരുന്നത്. അത് പത്തനംതിട്ട പ്രൈസാണ് വരുന്നത്. നമുക്കിന്ന് വണ്ടി തന്നിരിക്കുന്നത് കോന്നി മുത്തൂറ്റ് എന്നാണ്. അവിടുത്തെ പ്രൈസും കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചെറിയ വേരിയൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാം. നമ്മൾ അഡീഷണൽ എടുക്കുന്ന എക്സ്റ്റൻഡ് വാറണ്ടി അങ്ങനെയുള്ളതിൻ്റെയൊക്കെ വേരിയൻസ് വരാവുന്നതാണ്. എങ്കിലും ഓൾമോസ്റ്റ് ഈ ഒരു പ്രൈസ് ആയിരിക്കും ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഈ വണ്ടി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 6 കളർ വേരിയൻ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ SP160യുടെ വിശേഷങ്ങളൊക്കെ എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓളാക്കി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. പിന്നെ നമുക്കിന്ന് വണ്ടി വന്നിരിക്കുന്നത് ഞാൻ മുത്തൂറ്റ് കോന്നി എന്നാണ്. അപ്പോൾ അവരുടെ ഒരു എക്സിക്യൂട്ടീവിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ വിലയുടെ കാര്യങ്ങളോ എന്തെങ്കിലും എൻക്വയറീസോ ഒക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.